ആസിസ് ആരാധകർ സന്തോഷത്തിന്റെ ദിവസങ്ങളാണ്. ഇനി മുതൽ ശനിയാഴ്ചകളെല്ലാം ബുധനാഴ്ചകൾ. ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ്ങുകൾ ഇനി ബുധനാഴ്ചയും ഉണ്ടാകും. ബ്ലാസ്റ്റേഴ്സിൽ മായാജാലം തീർക്കാൻ അവൻ ഇതാ വരവായി. ബ്ലാസ്റ്റേഴ്സുമായി മുൻ സെൽറ്റിക് ഫോർവാർഡ് ഒപ്പുവച്ചിരിക്കുന്നു. കൂടുതൽ അറിയുന്നതിന് മുമ്പായി എന്റെ ചാനൽ തുടരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുനിന്ന് വലിയ മറക്കാതെ തന്നെ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്വന്തം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നലെ ടൈംസ് ഓഫ് ഇന്ത്യയുടെ സ്പോർട്സ് എഡിറ്റർ മാർക്കസ് മെർഗുലോ തന്റെ ട്വിറ്ററിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ഒരു ബ്ലാസ്റ്റേഴ്സ് ആരാധകനാണോ നിങ്ങൾ എങ്കിൽ സന്തോഷമായി ഉറങ്ങൂ. നാളെ നിങ്ങൾ കണ്ണു തുറക്കുമ്പോൾ അതിലും വലിയ സന്തോഷവനായിരിക്കും. അദ്ദേഹം കൂടെ ബ്ലാസ്റ്റേഴ്സിനെയും ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെയല്ലേ കാര്യം പിടികിട്ടിയത്. ഇന്നലെ രാത്രിയോടെയാണ് ബ്ലാസ്റ്റേഴ്സ് അക്കാര്യം പുറത്തുവിട്ടത്. ശനിയാഴ്ചകളെല്ലാം ബുധനാഴ്ചകളാണ്. അതായത് ശനിയാഴ്ചയും ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ് ഇന്ന് മുതൽ ഉണ്ടാകും. സെപ്റ്റംബർ അവസാനത്തോടെയോ ഒക്ടോബർ ആദ്യമോ തന്നെ സ്ക്വാഡ് പൂർത്തിയാക്കേണ്ടതിനാലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇനി മുതൽ ആഴ്ചയിൽ രണ്ട് സൈനിങ് വീതം നടത്താൻ പോകുന്നത്. ഭൂരിപക്ഷം ആരാധകരും വിശ്വസിക്കുന്നത് ശനിയാഴ്ച കരാർ പുതുക്കൽ ചടങ്ങോ ഹൈപ്പ് ഇല്ലാത്ത ഇന്ത്യൻ സൈനിങ്ങുകളോ ആയിരിക്കുമെന്നാണ്. ഇതുകൂടാതെ മെയിൻ സൈനിങ്ങുകളെല്ലാം ബുധനാഴ്ചയിൽ നടത്തുമെന്നാണ് ഭൂരിഭാഗം ആരാധകരുടെയും അഭിപ്രായം. ഇനി അവന്റെ വരവാണ്. ആ ഒറ്റയാൻ പോരാളിയുടെ മുൻ സെൽറ്റിക്, ഷെഫീൽഡ് എന്നീ ക്ലബുകളുടെ താരമായിരുന്ന വെടിച്ചിൽ സ്ട്രൈക്കർ ഗാരി ഹൂപ്പർ ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെ. ഒരു നിമിഷം ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ബ്ലാസ്റ്റേഴ്സിന്റെ കൈവള്ളയിൽ നിന്ന് ഈ താരം തെന്നിപ്പോകുമോ എന്ന് ചിന്തിച്ചു പോയെങ്കിലും ഒടുക്കം ബ്ലാസ്റ്റേഴ്സ് എല്ലാം ബ്ലാസ്റ്റേഴ്സിന്റെ നിയന്ത്രണത്തിൽ ഒതുക്കി. ബ്ലാസ്റ്റേഴ്സിന്റെ നായകൻ ഓഗ്ബച്ചെ പടിയിറങ്ങിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ പകരക്കാരനെ തപ്പി ബ്ലാസ്റ്റേഴ്സും ഇറങ്ങിയത്. അവർ ചെന്നെത്തിയതാകട്ടെ ഇംഗ്ലീഷ് സൂപ്പർ സ്ട്രൈക്കർ ഗാരി ഹൂപ്പറിനടുത്ത്. പിന്നെയല്ലേ മനസ്സിലാക്കിയത് ബ്ലാസ്റ്റേഴ്സിനു പറ്റി മറ്റു ക്ലബുകളും ഇദ്ദേഹത്തിനെ റാഞ്ചാൻ രംഗത്തുണ്ടെന്ന്. ഇന്ത്യയിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സ് ഒരു സ്ട്രൈക്കറെ നോക്കമിട്ടെന്നറിഞ്ഞപോടെ മറ്റ് ഇന്ത്യൻ ക്ലബുകളും ബ്ലാസ്റ്റേഴ്സിന്റെ പിന്നാലെ പോയി. നിലവിൽ ഇന്ത്യൻ ക്ലബുകളായ ബാംഗ്ലൂരു FC ചെന്നൈയിൻ FC കീഴ്പ്പെടുത്തിയാണ് ബ്ലാസ്റ്റേഴ്സ് ഹൂപ്പറിനെ റാഞ്ചിയിരിക്കുന്നത്. ചെന്നൈയിനും ബാംഗ്ലൂരിനും ഉപരി മറ്റു വിദേശ ക്ലബുകളും താരത്തിനായി രംഗത്തുണ്ടായിരുന്നു. ബ്രിഡ്ജന്റ മാധ്യമത്തിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം താരം ബ്ലാസ്റ്റേഴ്സിൽ ഒരു വർഷത്തെ കരാറാണ് ഒപ്പിട്ടിരിക്കുന്നത്. മിനിയാന്ന് മാർക്കസ് മെർഗുല്ലോ പറഞ്ഞത് കേട്ട് ആരാധകർ വളരെ ടെൻഷനായിരുന്നു. എന്നാൽ ഇതാ ഒടുക്കം അവൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെ. കഴിഞ്ഞ സീസണിൽ എ ലീഗിൽ വെല്ലിട്ട ഫിയനസിനായി 8 goals അഞ്ച് അസിസ്റ്റുകളും നേടിയ താരം ആ ഫോം ബ്ലാസ്റ്റേഴ്സിലും ആവർത്തിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിനൊരു വലിയ മുതൽക്കൂട്ടായിരിക്കും. ഇദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ബിഗ്ഗസ്റ്റ് മൂവ്മെന്റ് എന്ന് പറയുന്നത് സ്കോട്ടിഷ് ക്ലബായ സെൽറ്റിക്കിനായി 95 കളിച്ചപ്പോൾ 63 goals നേടിയിരുന്നു. 2015 മുതൽ 2019 വരെ ഇംഗ്ലീഷ് വമ്പൻ ക്ലബായ ഫീൽഡ് വെനസ്ഡേയ്ക്കായാണ് താരം സേവനമനുഷ്ഠിച്ചത്. അവർക്കായി 82 കളിച്ചപ്പോൾ 30 goals താരം വലയിലെത്തിച്ചിരിക്കുന്നത്. കൂടാതെ നോർവിച്ച് പോലുള്ള മറ്റ് വമ്പൻ ക്ലബുകളിലും താരം പന്ത് തട്ടിയിട്ടുണ്ട്. ഈ എക്സ്പീരിയൻസ് എല്ലാം തന്നെ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് പുറത്തെടുക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബർത്തലോമയോ വെച്ച് ടീം ഇട്ടു പോയി എന്ന് നമുക്ക് കരുതേണ്ട ആവശ്യമില്ല. എന്തായാലും ഇതിനെയൊക്കെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമന്റ് ബോക്സിൽ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ മറ്റൊരു വീഡിയോ മറ്റു ദിവസം കണ്ടുപിട്ട് പറയാം. ബൈ.